ഹായ്, ഞാൻ സുനോജ് കുര്യൻ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു ആക്ഷൻ ക്യാമറ വാങ്ങിച്ച്. ഇത്രയും കാലം നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെയായിരുന്നു വീഡിയോ എല്ലാം എടുത്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ കുറച്ച് കാലമായിട്ട് ഞാനിങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു ഒരു ആക്ഷൻ ക്യാമറയും കൂടെ വാങ്ങണമെന്നുള്ളത്. അവസാനം നമ്മളത് വാങ്ങി. അപ്പോൾ ആ ക്യാമറ ഏതാണെന്ന് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ അല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു 2-3 ദിവസം മുന്നേ ഈ ക്യാമറ കിട്ടിയിരുന്നു. നമ്മൾ ഓൺലൈനായിട്ടാണ് വാങ്ങിയിരുന്നത്. കിട്ടിയ പാടെ തന്നെ ബോക്സ് എല്ലാം ഓപ്പൺ ചെയ്തു, സാധനം എല്ലാം എടുത്ത് കണ്ടു. അതുപോലെ തന്നെ ബാറ്ററി എല്ലാം ചാർജ് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ നമുക്ക് ക്യാമറയുടെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് അക്സസറീസും കൂടെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുമെല്ലാം അൺബോക്സ് ചെയ്തു, എല്ലാ സാധനങ്ങളെല്ലാം നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിതിൻ്റെ ഒരു പരീക്ഷണമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ സാധനങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് ഇപ്പോൾ ഈ ക്യാമറയുടെ കൂടെ വന്ന ഈ ബോക്സിനകത്ത് ആക്കി നമ്മൾ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ ക്യാമറ ഗോപ്രോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗോപ്രോ ഹീറോ 10 ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ബോക്സിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്, ക്യാമറയും അതിൻ്റെ അക്സസറീസും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് ക്യാമറയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ അക്സസറീസ് നമ്മൾ ഏതൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കാം, എങ്ങനെ ക്യാമറ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞൻ സാധനമാണ് ഇനി മുതൽ നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്ന ക്യാമറ ഗോപ്രോ ഹീറോ 10. ഇതിൻ്റെ ഈ സൈഡിൽ എഴുതിയിട്ടുണ്ട് ഹീറോ 10 ബ്ലാക്ക് എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ഗോപ്രോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാധനമാണിത്. ഇതിനകത്ത് ഇങ്ങനെ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഒന്നും നമുക്ക് അറിയത്തില്ല. ജസ്റ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ പഠിച്ചു വരണം. അപ്പോൾ ഇതിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഗോപ്രോ ഹീറോ 9 ഉള്ളതുപോലെ തന്നെ ഫ്രണ്ട് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് സെൽഫി വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ക്രീനിൽ കണ്ടുകൊണ്ട് എടുക്കാൻ പറ്റും. വാങ്ങിക്കുമ്പം ഏറ്റവും ലേറ്റസ്റ്റ് തന്നെ വാങ്ങാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഈ ഹീറോ 10 തന്നെ വാങ്ങിയത്. ഇതിനകത്ത് ഒത്തിരി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എല്ലാം ഒന്നും പ്രവർത്തിപ്പിക്കാൻ നമുക്ക് അറിയത്തില്ല. ഇതെല്ലാം ഒന്ന് പഠിച്ചു വരണം. ഇതാണ് ക്യാമറയുടെ ബാറ്ററി. ക്യാമറയുടെ കൂട്ടത്തിൽ തന്നെ വരുന്ന ഒരു ചെറിയ ബാറ്ററിയാണ് ഇത്. ഗോപ്രോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ഗോപ്രോ ക്യാമറയുടെ കൂടെ വരുന്ന ബാറ്ററിയാണിത്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചാർജ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് കൂടാണ്ട് നമ്മൾ വേറൊരു സ്പെയർ ബാറ്ററിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ടെലിസിൻ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു ബാറ്ററിയാണ്. അത് കൂടാണ്ട് നമ്മൾ 128 GB ഒരു മൈക്രോ SD കാർഡ് കൂടെ വാങ്ങിയിട്ടുണ്ട്. ഗോപ്രോയുടെ കൂടെ ഫ്രീ SD മെമ്മറി കാർഡൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതാണ്. ആ കൂട്ടത്തിൽ തന്നെ ഗോപ്രോ ഫിക്സ് ചെയ്യാനുള്ള അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ സാധനങ്ങളെല്ലാം ഗോപ്രോ ക്യാമറയുടെ കൂടെ അക്സസറീസ് ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ക്ലിപ്പും അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളെല്ലാം. ഇതാണ് നമ്മൾ ഈ ക്യാമറയുടെ കൂടെ മേടിച്ച ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അക്സസറി, ക്യാമറയുടെ മീഡിയ മോഡ്. ഗോപ്രോയുടെ മീഡിയ മോഡാണ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ മേടിച്ച ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അക്സസറീസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലാണ് എക്സ്റ്റേണൽ മൈക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് 2 മൗണ്ടിങ്ങുകളുണ്ട്. ഈ മുകൾ വശത്തായിട്ടൊരു മൗണ്ടിങ് ഉണ്ട്, ഈ സൈഡ് വശത്തായിട്ട് വേറൊരു മൗണ്ടിങ് ഉണ്ട്. ഇത് നമുക്ക് മൈക്ക് ഫിക്സ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ വേറെ എക്സ്റ്റേണൽ ലൈറ്റ് കൊടുക്കുന്നതിനുമൊക്കെ ഉപകാരപ്പെടുന്ന മൗണ്ടിങ്ങുകളാണ് ഈ 2 ഉള്ളത്. അതുപോലെ ഇതിൻ്റെ പുറകുവശത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ 3.5 mm ജാക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ചാർജ് ചെയ്യാനുള്ള പോർട്ടും പിന്നെ HDMI പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു അക്സസറി ഗോപ്രോയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ മീഡിയ മോഡ്. കാരണം ഇതിലാണ് എക്സ്റ്റേണൽ മൈക്കും മറ്റു കാര്യങ്ങളെല്ലാം ഉള്ളത്. പിന്നെ നമ്മൾ വാങ്ങിയിരിക്കുന്ന അടുത്ത അക്സസറി എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ്. ഇതിൻ്റെ ഒരു സെൽഫി സ്റ്റിക്കാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൽഫി സ്റ്റിക്ക് ഇതിപ്പം വളരെ ചെറുതായിട്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്കിങ്ങനെ 3 ആയിട്ട് മടക്കി വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ഇതിങ്ങനെ നമുക്ക് നിവർത്തി എടുക്കാം. ഇതിപ്പോൾ നമുക്ക് നല്ല നീളമുള്ള ഒരു സെൽഫി സ്റ്റിക്കായി വന്നു. അത് കൂടാണ്ട് നമുക്ക് ഇതിനെ ട്രൈപോഡും ആക്കി എടുക്കാൻ പറ്റും. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കുത്തി വെക്കണം എന്നുണ്ടെങ്കിൽ ഈ ട്രൈപോഡിൽ കുത്തി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഇതിൻ്റെ നീളം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാമറയിൽ മീഡിയ മോഡ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. മീഡിയ മോഡ് ഫിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേനും സംഭവം ഇങ്ങനെ ഇരിക്കും. SD കാർഡും കാര്യങ്ങളെല്ലാം ഇട്ട് ബാറ്ററിയെല്ലാം ഇട്ടു എല്ലാം മീഡിയ മോഡ് ഇട്ട് സെറ്റ് ചെയ്തു. നമ്മുടെ ക്യാമറ അങ്ങനെ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ സെൽഫി സ്റ്റിക്കിലും എല്ലാം പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ടൊരു വീഡിയോ എടുത്തു നോക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഗോപ്രോയിൽ ആദ്യത്തെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വേറെ സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള ഈ പരിസര പ്രദേശങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്ത് നമുക്ക് നോക്കാം. ക്യാമറ എങ്ങനെയുണ്ടെന്നുള്ളത് പരിശോധിച്ച് നോക്കാം. ഇത് കണ്ടോ, ഈ നേരെ കാണുന്നതാണ് ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്. ആ ബിൽഡിങ്ങിന് ഫ്രണ്ടിലായിട്ട് നേരെ ഒരു സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. മരങ്ങൾ നിൽക്കുന്ന ഈ ഒരു സ്പേസ് കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ടിൽ കാണുന്നത് മെയിൻ റോഡാണ്. അത് അബുദാബിക്ക് പോകുന്ന മെയിൻ റോഡാണ്. ഇതുകൊണ്ട് ഈ തോട്ടത്തിലൂടെ ഏറ്റവും കൂടുതൽ വെച്ച് പിടിപ്പിച്ചേക്കുന്ന UAEയുടെ നാഷണൽ ട്രീ ആയ ഗഫ് മരങ്ങളാണ്. ഗഫ് മരങ്ങളെപ്പറ്റി പറയുമ്പോഴത്തേനും 2008 UAE ഈ ഗഫ് മരങ്ങളെ UAEയുടെ നാഷണൽ ട്രീ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഗഫ് മരങ്ങൾക്ക് ഏകദേശം 120 വർഷത്തെ ആയുസ്സും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഏത് വരണ്ട കാലാവസ്ഥയും അതിജീവിച്ച് മരുഭൂമിയിലൊക്കെ വളർന്നു വരുന്ന ഒരു മരമാണ് ഈ ഗഫ് മരങ്ങൾ. ഇത് കണ്ടോ, ഇവിടെ ഒരു ഗഫ് മരത്തിൻ്റെ ചുവട്ടിൽ ധാരാളം പച്ചച്ചീരയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ പച്ചച്ചീരയൊക്കെ ഇതിന് വെള്ളം ഒഴിക്കാൻ വരുന്ന ആൾക്കാർ വെച്ച് പിടിപ്പിച്ചതോ മറ്റോ ആണ്.
എന്തായാലും ഒരു കറിക്കുള്ള ചീര ഇതിൻ്റെ ചുവട്ടിൽ നിൽപ്പുണ്ട്. കണ്ടോ, ഈ മരത്തിലൊക്കെ കിളികൾ എങ്ങനെ കൂട് വെച്ചിട്ടുണ്ടോ. നമ്മൾ രാവിലെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോഴത്തേനും നമുക്ക് നല്ല കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാം. നല്ല മനസ്സിന് കുളിർമ ഏകുന്ന സൗണ്ടുകളാണ് ഇത്. ധാരാളം കിളികളുണ്ട്, കുഞ്ഞു കുഞ്ഞു കിളികളാണ്. നമ്മുടെ ക്യാമറയിൽ എല്ലാ കിളികളും കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. കണ്ടോ, ചെറിയ ചെറിയ കുരുവികളും അതുപോലെ തന്നെ പ്രാവുകളും ഒക്കെ ഇവിടെ ധാരാളമായിട്ട് ഇങ്ങനെ കൂട് വെക്കുന്നുണ്ട്. ഈ കാണുന്ന ആര്യവേപ്പിൻ്റെ മരങ്ങളാണ് കേട്ടോ. ആര്യവേപ്പൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ ആര്യവേപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ശുദ്ധവായു കിട്ടും. ഇത് കണ്ടോ, ഇത് ഞാൻ നമ്മുടെ മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നേരെ അബുദാബിക്കുള്ള റോഡാണിത്. അലൈനിൽ നിന്ന് നേരെ ഈ റോഡിൽ കൂടെ ഏകദേശം ഒരു 170 കിലോമീറ്ററോളം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അബുദാബി ടൗണിലെത്തും. ഈ റോഡിൻ്റെ മാക്സിമം സ്പീഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 100 കിലോമീറ്ററാണ് ഈ റോഡിൻ്റെ മാക്സിമം സ്പീഡ് ലിമിറ്റ്. അത് എൻ്റെ പുറകെ കൂടെ വണ്ടികളൊക്കെ ഇങ്ങനെ ധാരാളമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അലൈൻ ടൗണിൽ നേരെ അബുദാബിക്ക് കിടക്കുന്ന റോഡാണ്. ഇവിടെ നേരെ ചെന്നുണ്ടെങ്കിൽ നമുക്ക് ടവാങ്ങിൻ്റെ റൗണ്ട് ബോട്ട് കിട്ടും. ആ റൗണ്ട് ബോട്ടിന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ അബുദാബി ചെല്ലും. വേറെ വളവോ തെരുവൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരുന്നത് നേരെ അബുദാബിയിൽ നിന്ന് അലൈനിലോട്ട് വരുന്ന വണ്ടികളാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നേരെ കാണുന്നതാണ് അലൈനിലെ ഒരു ബസ് സ്റ്റോപ്പ്. ഇത് അലൈനിലെ ലോക്കൽ സ്ഥലത്തിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ബസ്സുകളാണ് ഇവിടെ നിർത്തുന്നത്. അബുദാബിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ്സുകൾ ഇവിടെ നിർത്തത്തില്ല. അങ്ങനെ മെയിൻ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ അബുദാബി ബസ്സിന് സ്റ്റോപ്പ് ഉണ്ടാവുള്ളൂ. ഇത് ഈ ലോക്കലി നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബസ് സ്റ്റോപ്പാണ്. നമ്മളുടെ ഈ നേരെ കാണുന്ന ബോർഡിൽ ഏതൊക്കെ ബസ്സുകളാണ് ഈ സ്റ്റോപ്പിൽ നിർത്തുന്നതെന്നുള്ള ബസ്സിൻ്റെ നമ്പറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൻ്റെ പേര് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റ് അക്കോമഡേഷൻ എന്നാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കാണുന്നത് യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റലാണ്. അവിടേക്ക് വേണ്ടിയിട്ടുള്ള ബസ് സ്റ്റോപ്പാണ് ഇത്. ഈ ബസ് സ്റ്റോപ്പൊക്കെ വളരെ മനോഹരമായിട്ടാണ്, പുതിയ ബസ് സ്റ്റോപ്പാണ് കേട്ടോ, വളരെ മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഇൻ്റർലോക്ക് സ്റ്റോൺസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ബസ് റോഡിൽ അല്ല നിർത്തുന്നത്, റോഡിൽ നിന്ന് അകത്തോട്ട് കയറി നിർത്താനുള്ള ബസ് ബേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ബസ് സ്റ്റോപ്പാണ്. കാരണം അപ്പുറത്തെ സൈഡിൽ കൂടെ ബസ് പോകുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ സർവീസ് ബസ്, ലോക്കൽ സർവീസ് ബസ്സാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ അലൈൻ ടൗണിലോട്ട് പോകുന്ന ബസ്സാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ ഈ പുറകെ കാണുന്ന ഈ 2 തൂണുകൾ കണ്ടോ, ഒന്ന് സിൽവറയിൽ ഇങ്ങനെ ബ്ലാക്ക് ലൈനിങ്ങുള്ള തൂണുകളുണ്ടോ. ഇതാണ് ഇവിടുത്തെ സ്പീഡ് ക്യാമറ കേട്ടോ. ഈ റോഡിൻ്റെ മാക്സിമം സ്പീഡ് ലിമിറ്റ് 100 കിലോമീറ്ററാണ്. അപ്പോൾ 100 കിലോമീറ്ററിന് മേളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ അടിക്കും. 2 ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് മൊബൈലിൽ SMS വന്നോളും. നിങ്ങൾക്ക് ഇത്ര നിങ്ങളവിടെ നിയമം ലംഘിക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത്ര രൂപ ഫൈൻ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് വന്നോളും. ഈ ക്യാമറയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ അബുദാബിയിലെ ക്യാമറകൾ നമുക്ക് ഫ്ലാഷ് ചെയ്യുന്നത് വാഹനത്തിൻ്റെ പുറകിൽ നിന്നാണ് ഫ്ലാഷ് ചെയ്യുന്നത്. എന്നാൽ ദുബായിലൊക്കെ ക്യാമറ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് ക്യാമറ അടിക്കുന്നത് കേട്ടോ. ഈ അബുദാബിയിലെ ക്യാമറകൾ ബാക്കിൽ നിന്നാണ് ഫ്ലാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനിൻ്റെ റേറ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പം നമ്മൾ മാക്സിമം സ്പീഡ് ലിമിറ്റ് ഈ റോഡിൻ്റെ ഞാൻ പറഞ്ഞ 100 കിലോമീറ്റർ ആണെന്നുള്ളത്. 101 തൊട്ട് 110 കിലോമീറ്റർ വരെയുള്ള സ്പീഡിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്കൊരു മിനിമം എമൗണ്ട് ആയിരിക്കും നമുക്ക് ഫൈൻ വരുന്നത്. അത് ഏകദേശം 2 ആഴ്ചക്കുള്ളിൽ അങ്ങാണ്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഡിസ്കൗണ്ടും കിട്ടും. അതുപോലെ ഓരോ 10 കിലോമീറ്റർ കൂടുന്നതനുസരിച്ച് ഇപ്പം 100ൻ്റെ മാക്സിമം സ്പീഡ് ലിമിറ്റുള്ള റോഡിൽ നമ്മൾ 120 കിലോമീറ്ററിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് നല്ലൊരു ഫൈൻ ഉണ്ടാവും. അങ്ങനെ സ്പീഡ് ലിമിറ്റ് കൂടുന്നതനുസരിച്ച്, നമ്മുടെ സ്പീഡ് റേഞ്ച് കൂടുന്നതനുസരിച്ച് നമ്മളുടെ ഫൈനിൻ്റെ അളവും കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് പോയിന്റുകളും കിട്ടും. നമുക്ക് 24 ബ്ലാക്ക് പോയിന്റ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ ആയി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഏകദേശം അരമണിക്കൂറിന് മേളിൽ ക്യാമറയും കൊണ്ട് നടന്ന് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഈ അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ബാറ്ററി ഏകദേശം 50% തീർന്നു എന്നുള്ളതാണ് ഈ ആദ്യം പറയാനുള്ള ഒരു റിവ്യൂ ക്യാമറയെ പറ്റി പറയാനുള്ളത്. ബാക്കി ക്യാമറയുടെ വീഡിയോ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ കാര്യമായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗോപ്രോയുടെ പരീക്ഷണ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോണൂടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.